നമുക്ക് സാധാരണ 4-ഇഞ്ചിന്റെ ഹാൻഡ് ഗ്രൈൻഡർ എങ്ങനെ നമുക്കൊരു ചെയിൻ സോ ആക്കാമെന്ന് നോക്കാം. അത് നമുക്ക് മാർക്കറ്റിലൊരു സാധനം അവൈലബിൾ ആണ്, ചെയിൻ സോ അഡാപ്റ്റർ. ഇതിലൊരെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിന്റെ മാനുവലുണ്ട്, നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, 1 2 3 4 5 ചെയിനുണ്ട്, കവറിങ്, ബോൾട്ട്, അതിൻ്റെ ബ്ലേഡ് ഉണ്ട്. ഇത് സാധനം മാറ്റി വെക്കാം. ഇത്രയും സാധനങ്ങളുണ്ട്. നമുക്കിതെല്ലാം ഫിറ്റ് ചെയ്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫസ്റ്റ് ബ്ലേഡിങ് കവറിങ് അഴിച്ചു വെച്ചതിൻ്റെ ആദ്യം ഇതിലൊന്ന് പിടിപ്പിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഉപയോഗിച്ച് നല്ലതായിട്ട് ടൈറ്റ് ചെയ്തു. നല്ലതായിട്ട് ടൈറ്റ് ഉണ്ട്. ഈ ഗ്യാപ്പ് നോക്കിയിട്ട് ഈ രണ്ടൊരു ഗ്യാപ്പും സെയിം ആവുന്ന രീതിയിൽ ടൈറ്റ് ചെയ്ത് നിർത്തുകയാണ്. ഇതിൻ്റെ വാളിൻ്റെ അഡ്ജസ്റ്റബിളാണ്. അതിൻ്റെ ടൈറ്റ് കൂട്ടുന്നതും ടൈറ്റ് കുറച്ചും കറക്റ്റുള്ള സാധനമാണ്. ഇത് നോക്കാം. അടുത്തതായി ബ്ലേഡ്, അടുത്തായിട്ട് ചെയിൻ ഇടാം. ചെയിന് ലെഫ്റ്റും റൈറ്റും ഉണ്ട്. റൊട്ടേഷൻ ഗ്രൈൻഡർ ഇങ്ങനെയാണ് കറങ്ങുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ്. ഇവിടുത്തെ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലേഡ് ഇങ്ങോട്ട് നീങ്ങുമ്പോഴാണ് ചെയിന് ടൈറ്റാണ്. തിരിച്ചങ്ങേ സൈഡിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ കവറിങ് വെക്കാം. കവറിങ് വെച്ചിട്ട് നമ്മുടെ ദേഹത്ത് പൊടിയൊന്നും അടിക്കാതിരിക്കാനുള്ള സാധനം വരണം. മീഡിയം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത നമ്മുടെ ഹാൻഡിലാണ്. ഹാൻഡിൽ പിടിപ്പിക്കുക. ലോക്കുള്ള സ്ഥലമുണ്ട്. സ്ക്രൂ ഇട്ട് കൊടുക്കുക. മുറുക്കി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് നോക്കി കൊടുക്കുക. ഓക്കെ, നമുക്ക് ചെയിൻ്റെ ടൈറ്റ്, ഇത് നമ്മൾ പ്രധാന കാര്യമാണ്. ചെയിൻ്റെ ടൈറ്റ് നോക്കുക എന്നുള്ളത്. ബോൾട്ടാണ് ടൈറ്റാക്കി കൊടുക്കേണ്ടത്.
പോരാ, കുറച്ചുകൂടി ടൈറ്റ് ചെയ്യണം. ഇവിടെ നല്ലതായിട്ട് ഫുൾ ടൈറ്റ് ആക്കുക. ആദ്യം ഒന്ന് കൊള്ളിച്ച് വെച്ചിട്ട് ചെയിൻ മുറുക്കുക. മുറുക്കി കഴിഞ്ഞിട്ട് ഇവിടെ നല്ലതായിട്ട് ഫുൾ ടൈറ്റ് ചെയ്യുക. നല്ല ഫുൾ ടൈറ്റ് ചെയ്യുക. അടുത്തതായി ഇതിൻ്റെ ഇവിടെ ഓയിൽ കാൻ ഉണ്ട്, അത് ഓപ്പൺ ആക്കുക, ഓയിൽ ഒഴിച്ചെടുക്കുക. നമ്മുടെ പഴയ എഞ്ചിൻ ഓയിലാണ്, ഏത് ഓയിൽ ഒഴിച്ചാലും മതി നമുക്കുള്ളത്. ഓയിൽ ക്യാനൊന്നും വേണമെന്നില്ല, നമ്മളിവിടെ നിലവിൽ ക്യാനുള്ളതുകൊണ്ട് ക്യാൻ വെച്ച് ഒഴിക്കുകയാണ്. ബ്ലേഡ് ഓടുമ്പോൾ അതിന് ലൂബ്രിക്കേഷൻ ചേർപ്പെടുക. വർക്കെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് സപ്ലൈ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. നമ്മുടെ വാള് വർക്കാണ്. ചെയിനൊക്കെ നല്ല സ്മൂത്തായിട്ട് ഒഴുകുന്നുണ്ട്. ഇതിന്റെ സൈസ് 15.5 ഇഞ്ചാണ്. നമുക്ക് ശേഷം ഒരു 11 ഇഞ്ചുള്ള വീല് വരെ, നമുക്ക് 15 ഇഞ്ച് വണ്ണമുള്ളത് വരെ നമുക്ക് ഒറ്റ ട്രിപ്പിന് കട്ട് ചെയ്യാം. അതിനകത്ത് വലിപ്പം 15 ഇഞ്ച് വരെയും കുഴപ്പമില്ല. നമുക്ക് വലിയൊരു തടി കട്ട് ചെയ്ത് നോക്കാം. ഏകദേശം ഒരു 9 ഇഞ്ച് വലിപ്പമുള്ള തടിയാണ്. നമുക്കത് മുറിച്ച് നോക്കാം. വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ചെറിയൊരു മെഷീനാണ്. വളരെ ലളിതമായിട്ട് വീട്ടിലെ ആവശ്യത്തിനുള്ള വിറകുകളും തടികളും ഒക്കെ മുറിക്കാൻ പറ്റും. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതിന് വൈബ്രേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളാണ്. താങ്ക് യു.